നമസ്തേ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നേരെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് 2021 മുതൽ വളരെയധികം ഉയർച്ചയ്ക്ക് സാധ്യതയുള്ള 8 നക്ഷത്ര ജാതർ ആരൊക്കെയാണ് എന്ന് നോക്കാം. വർഷാവസാനം വരെ ഇത് തുടരുകയും ചെയ്യും. അതുപോലെ പലവിധ രോഗങ്ങളിൽ നിന്നും രക്ഷ നേടും. ആരൊക്കെയാണ് ഈ നക്ഷത്ര ജാതർ എന്ന് നോക്കാം. ഒന്നാമതായി പറയുന്നത് അശ്വതി. സാമ്പത്തികമായി ഗുണകരമായിരിക്കും വരുന്ന ദിനങ്ങൾ. അതുപോലെ തന്നെ ബന്ധുജന സഹായം ലഭിക്കും. ഉന്നതരുമായുള്ള ഇടപെടലുകൾ ഗുണം ചെയ്യും. കലാപരമായ പ്രവൃത്തിയിലുള്ളവർ വളരെ ഉയർന്ന പ്രശസ്തി തന്നെ അവർക്ക് തേടി വരും. പുതിയ പ്രവർത്തനശൈലി രൂപീകരിക്കും. സഹപ്രവർത്തകരെ കാണാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ മാനസികമായ വളരെയധികം ഉന്മേഷം ലഭിക്കുന്നതായിരിക്കും. അടുത്തതായി ഭരണി നക്ഷത്രമാണ്. മാനസികമായ പ്രശ്നങ്ങൾക്ക് ഒരു അറുതി വരും. കർമ്മമേഖലയിൽ ഉയർച്ചയുണ്ടാകും. ഇപ്പോൾ ഉള്ള ബുദ്ധിമുട്ടുകൾ മാറി എല്ലാ കാര്യങ്ങളും ഈശ്വരാനുഗ്രഹത്താൽ നല്ല രീതിയിൽ തന്നെ വന്നു ചേരുന്നതായിരിക്കും. ധനപരമായി ഉയർച്ച കാണുന്നു. പൊതുവെ ഗുണഫലങ്ങൾ ആയിരിക്കും. മൂന്നാമതായി കാർത്തിക നക്ഷത്രം. പൊതുപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല ഫലമാണ് കാണുന്നത്. ഏർപ്പെടുന്ന കാര്യങ്ങൾ മുടക്കം കൂടാതെ നടക്കാനുള്ള സാധ്യത പൂർണ്ണമാണ്. ദോഷഫലങ്ങൾ മാറി നല്ല ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. ഒരു കാരണവശാലും വിഷമിക്കേണ്ടതായ യാതൊരവസ്ഥകളും വന്നു ചേരുന്നതായിരിക്കുകയില്ല. നാലാമതായി മകയിരം നക്ഷത്രം. കുടുംബക്ഷേമത്തിനായി കൂടുതൽ ഉന്മേഷഭരിതമായ പ്രവർത്തനങ്ങൾ ചെയ്യും. സാമ്പത്തികമായി നല്ല മെച്ചം ഉണ്ടാകും. നടക്കാൻ താമസം വന്ന മംഗളകാര്യങ്ങൾ ഉടൻ തന്നെ നടക്കും. സന്തോഷം തരുന്ന പല കാര്യങ്ങളും വന്നു ചേരും. സാമ്പത്തികമായി ഉള്ള ഉയർച്ച കുടുംബരംഗത്തിലും അത് പ്രതിഫലിക്കുന്നതായിരിക്കും. അടുത്തതായി അഞ്ചാമതായി പറയാൻ പോകുന്നത് പുണർവ നക്ഷത്രം. ഉറച്ച തീരുമാനങ്ങൾ എടുക്കുകയും അതുമൂലം സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാകുന്നതുമായിരിക്കും. കച്ചവടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുരോഗതി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലായി കാണുന്നു. അതുപോലെ തന്നെ കിട്ടാനുള്ള ധനം ഒക്കെ തിരികെ കിട്ടുന്നതായിരിക്കും. പുതുതായി വാഹനം മേടിക്കാൻ താല്പര്യം കാണിക്കുകയും മേടിക്കുകയും ചെയ്യുന്നതായിരിക്കും. കുടുംബത്തിൽ ആഹ്ലാദകരമായ അന്തരീക്ഷമായിരിക്കും സംജാതമാകുന്നത്. ആറാമതായി മകം നക്ഷത്രം. കാർഷിക കാര്യങ്ങളിൽ അതീവ താല്പര്യം കാണിക്കുന്നതായിരിക്കും. അതുവഴി നേട്ടങ്ങൾ വന്നു ചേരുന്നതുമായിരിക്കും. കുട്ടികൾ പഠനകാര്യങ്ങളിൽ മികവ് പുലർത്തും. അതുപോലെ തന്നെ മാതാപിതാക്കളുടെ ആശങ്ക എല്ലാം മാറി കുട്ടികൾ പല നല്ല കാര്യങ്ങളും ചെയ്യാൻ ആരംഭിക്കും. കർമ്മരംഗത്ത് ഉയർച്ച ഉണ്ടാകും. സ്ഥാനക്കയറ്റം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അത് കാരണം സ്ഥലം മാറ്റം ഉണ്ടാകും. എന്നാലും വിഷമിക്കേണ്ട കാര്യമില്ല. അനുയോജ്യമായ സ്ഥലത്തായിരിക്കും, സുരക്ഷിതമായ സ്ഥലത്തായിരിക്കും ജോലി കിട്ടുക. ധനപരമായി അത് വളരെ ഉയർച്ചയും നേട്ടവും ഉണ്ടാക്കുന്നതായിരിക്കും. ഏഴാമതായി അനിഴം നക്ഷത്രം. വിദേശ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് അത് കിട്ടും. ഉയർന്ന വരുമാനം തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. അതിനാൽ തന്നെ കുടുംബപരമായും സ്വജീവിതത്തിലും വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. സന്താനങ്ങളില്ലാത്തവർക്ക് അതിനുള്ള ഭാഗ്യം ലഭിക്കുന്നതായിരിക്കും. പിതാവിൽ നിന്നോ മാതാവിൽ നിന്നോ വസ്തുവകകൾ ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. ബന്ധുക്കളാൽ വളരെ ഗുണം ലഭിക്കുന്നതായിരിക്കും. പൊതുവെ ഏറ്റവും ഉത്തമമായ സമയമാണ് വരാൻ പോകുന്ന വർഷം. അവസാനമായി തിരുവോണം നക്ഷത്രം. ധനപരമായി വളരെയധികം ഉയർച്ച ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് സംജാതമാകാൻ പോകുന്നത്. ഉയർന്ന ജീവിത സാഹചര്യം, കർമ്മമേഖലയിൽ നല്ല അനുഭവങ്ങൾ, സുഹൃത്തുക്കളിൽ നിന്നും മറ്റും ഗുണകരമായ അനുഭവം,
വിവാഹം പോലുള്ള മംഗളകർമ്മങ്ങൾ നടക്കാത്തവരുടെ ഉടൻ തന്നെ നടക്കും. വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് നല്ല നിലയിൽ പൂർത്തീകരിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഭാഗ്യം പൂർണ്ണമായും ഈ നക്ഷത്രക്കാരുടെ ഒപ്പമാണ്. അതിനാൽ തന്നെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വിജയത്തിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവർക്കും ഇന്നത്തെ വിഷയം ഇഷ്ടമായി എന്ന് കരുതുന്നു. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്കും എത്തിക്കും എന്നും പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.